So, guys, I was talking about the video as well. We could come over to challenge you and see how many people. Then, I guess, video like a moment. Nobody you are subscribe yet, Tamasamaricani. Just subscribe with like to put an amateur. Okay. And then, I guess, you can direct him either the Korean or the challenge you take a chase. The other one, Machamaricanizer and the law. Live that on the challenge, challenge in the Caparin station, and you challenge you to chase the Nuja. You can take a Sangarella. Someone are there as a nicer than a Yaraka parachute carrying out and do the Gandhi and little Diano. I suppose you wait with the session recommends either our AR getting a bullet to or those or I said our summit. Thompson, okay, and I did Thompson can challenge in the Abjakund. Here, Thompson can never be one of the best mid range in the Ram, CS and Attack of Jesus, Messi and I can reward Alcaro, and I guess the USA and the Legacy in Kamedia, but she gets in a DM rate, like in the Dosha or Shanga and the Kadia Barjana, but either one short range is in a power on the Narigata, number Thompson will power on Narigata, Yanapur, skin and Tonal power, let the water is single tone the Edges Kamedia, either you regard the air range and a packet UCM. Ipur someone like okay. I think Yan and a Gulikuri, someone Yamarna, Namada, Namakana, the honor of the Lamanizer and the Avon old distributor, Nere Poichi in the birth of the Wileki and the Fondaria. After knocking up on Diana, and I guess Vijay Bandita like it to the Messi and he came down the Rutan, no Kira, our range, another mid range, like Thompson, which could come both their church to Tom Mone, Chirikan, our Thompson, which had taken some with the bear, the power of me, and the Arbutu, the property, the head. Accuracy wear level accuracy okay accuracy element of over guy or the free eye tip recently or skin kittittundayirikkum update session ad accuracy maximum aanu so velo power attack skin aanu so the use cheyidittulla aalukkaranengil just comment kiya njan adu oru diamond kittu sambhavam aanu njan adu eduthittilla okay edhal video samayathu sambhavam nadakkum njan parayilla guys oru than aagash namakku vendi thanu potti veendundayirunnu enikku shrikkanalo oru cheru doubt undayirunnu adayathu അവൻ മരത്തിന് മണ്ടയ്ക്ക് വല്ല നിന്ന ശേഷം താഴെ വീണതാണോ എങ്കിലാണെങ്കിൽ നൈസർ അവനെ കൊല്ലണ്ട എന്നൊക്കെ വിചാരിച്ച് നോക്കുമ്പോഴത്തേക്കും പിന്നീട് ഒരു കാര്യം മനസ്സിലായത് അവിടെ ആ ഒരു വൈറ്റ് ലൈൻ ഐ മീൻ വെള്ള വര കണ്ടായിരുന്നു അത് കണ്ടാണ് നമ്മൾ അങ്ങോട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത് ആ ഒരു സമയത്ത് അവിടുന്ന് പൊങ്ങി ഏതേ ഒരുത്തനൊക്കെ ഏതോ ആ അതഭാഗ്യനായ ഒരുത്ത നൈസർ നമ്മുടെ മുമ്പിലേക്ക് വന്ന് വീണെന്ന് എനിക്ക് പിന്നെയാണ് മനസ്സിലായത് ശേഷം നോക്കുമ്പോഴത്തേക്കും അവിടുന്ന് പൊക്കിയ പെണ്ണുമ്പുള്ള ദാണ്ട് ഓട്ടിപ്പടച്ച് വരുന്നു ഓക്കെ ഏതൊക്കെ കുറച്ച് ലോങ്ങിലായി പോയി അതുകൊണ്ട് കിട്ടാൻ പറഞ്ഞ ഹെഡൊന്നും കാര്യങ്ങളൊന്നും കയറില്ല പിന്നെ ഇതിന്റെ ബോഡി ഷോട്ട് കംപ്ലീറ്റ് ചെയ്യുന്നത് അതുകൊണ്ട് ഗേസ് ഞാൻ ഈ ഒരു ചലഞ്ച് ചെയ്യുന്ന സമയത്ത് എനിക്ക് മെയിൻലി ഞാൻ ഫോക്കസ് ചെയ്യുന്നത് ഓരോ ഗെയിമിനും മാസ്റ്റർ ചെയ്യുക അതായത് ഇപ്പോൾ XM8 ആണെങ്കിലും MB40 ആണെങ്കിലും P90 ആണെങ്കിലും UMP ആണെങ്കിലും തോംസൺ ആണെങ്കിലും ഏത് കണ്ണാണെങ്കിലും ആ ഒരു ഗണ്ണിൻ്റെ മാക്സിമം ഐ മീൻ എത്രയൊക്കെ കിടലും കണ്ണുണ്ടെങ്കിൽ പോലും മീൻ സ്കിൻ ഉണ്ടെങ്കിൽ പോലും നമ്മൾ പക്ക ആയിട്ട് ഇപ്പോൾ എന്താ പറയുക M4M1 ഷോർട്ട് റേഞ്ച് യൂസ് ചെയ്താൽ അങ്ങനെ ഇരിക്കും അതൊരു ഊമ്പലായിരിക്കും സോനൈസിട്ട് അതേപോലെ ഗൈസ് ഓരോ ഗണ്ണിനും ഓരോരോ റേഞ്ച് ഉണ്ട് ഓക്കെ തോംസൺ പിടിക്കുന്ന റേഞ്ചിലല്ല നമ്മുടെ MB40 പിടിച്ച് വെക്കേണ്ടത് MB40 പിടിച്ച് വെക്കേണ്ട റേഞ്ചിലല്ല M10 പിടിച്ച് വെക്കേണ്ടത് ഇത് രണ്ടും പിടിച്ച് വെക്കുന്ന റേഞ്ചിലല്ല നമ്മൾ എന്താണ് നൈസിട്ട് ആ ഒരു AW വെച്ച് കളിക്കേണ്ടത് സോനൈസിട്ട് ഓരോരോ എനിമി നമ്മുടെ ഡിസ്റ്റൻസ് എത്ര കീപ്പ് ചെയ്യണം എന്നൊക്കെ ഞാൻ ഇതിന്റെ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു തോംസൺ ചലഞ്ച് ചെയ്യുന്നത് ഇനി ഗൈസ് അടുത്ത ഏത് ഇതിന്റെ ചലഞ്ച് ചെയ്യണം എന്ന് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്യാം ആരു ഗണ്ണിന്റെ ചലഞ്ച് നമ്മൾ ചെയ്യുന്നതായിരിക്കും എന്തായാലും ഗൈസ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുന്നതിലൂടെ എന്തായാലും തോംസൺ വെച്ച് ഏത് റേഞ്ചിൽ അടിച്ചാൽ ഹെഡ് കയറും ഏത് റേഞ്ചിൽ അടിച്ചാൽ കിടക്കുമ്പോൾ ഡാമേജ് കയറും കിടക്കുമ്പോഴത്തെ മിസ്സാകാതെ കിടക്കുമ്പോഴത്തെ കില്ല് കിട്ടും എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും സോ അത് ഗൈസ് ഇങ്ങനത്തെ കിട്ടുക്കം കിണ്ണകാശ് വീഡിയോസ് കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം പിന്നെയും പറയുന്നുണ്ട് അതിന്റെ മെയിൻ കാര്യം പറയുകയാണെങ്കിൽ എന്തായാലും ഗൈസ് ഈ ഒരു വീഡിയോ കാണുന്നതിലൂടെ നിങ്ങൾക്ക് അതിനകത്ത് കിട്ടുക്കം പോലത്തെ ഒരു റിഡീം കോഡ് കിട്ടുന്നതായിരിക്കും ഇതിനെപ്പറ്റി ഞാൻ ഇനി പറഞ്ഞിട്ടുണ്ടായിരുന്നു അതായത് ഗൈസ് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് റിഡീം കോഡ് കിട്ടിയാൽ ഇതുവരെ എന്നെ ഇൻസ്റ്റാഗ്രാമിൽ മെൻഷൻ അടിച്ചിട്ടുണ്ടായിരുന്നില്ല സോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതായത് ആ ഒരു റിഡീം കോഡ് കിട്ടിയ
അതിന്റെ തെളിവ് കാര്യങ്ങൾ പ്രൂഫിനൊക്കെ വേണ്ടി നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ചെക്ക് ചെയ്താൽ മതി. ആരെങ്കിലും സ്റ്റോറി ഇടുന്ന സമയത്ത് ഞാൻ റീമെൻഷൻ ചെയ്യുന്നതായിരിക്കും എന്ത് ഞാൻ പറഞ്ഞു. പക്ഷേ ഗൈസ് ആ ഒരു വേന്ദ്രൻ ആണെങ്കിൽ ഇതുവരെയായിട്ടും ആ ഒരു സ്റ്റോറി മെൻഷൻ ചെയ്തിട്ടുണ്ടായതില്ല. അവന് കിട്ടിയെന്ന് വെച്ചാൽ അവൻ പോയി തോന്നുന്നു. എന്താ ഗൈസ് ഇന്ന് കിട്ടുന്ന ആൾക്കാർ ദൈവത്തെ ഓർത്ത് ആ ഒരു പരിപാടി ചെയ്യാതിരിക്കുക. ഇന്നും റിഡീം കോഡ് കിട്ടുന്ന ആൾ നൈസായിട്ടാണ് എന്നെ ഇൻസ്റ്റാഗ്രാമിൽ എത്തണം. ഒന്നും മെൻഷൻ അടിക്കാൻ പറ്റും, ജസ്റ്റ് മെൻഷൻ അടിക്കുക. കാരണം അങ്ങനെ ചെയ്യുന്നതിലൂടെ ആൾക്കാർക്ക് മനസ്സിലാവും നമ്മുടെ ഈ ഒരു കൊടുക്കുന്ന റിഡീം കോഡ് പക്ക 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 പ്യൂർ ആയിട്ടും ഫേക്ക് അല്ല എന്നൊക്കെ ആൾക്കാർക്ക് മനസ്സിലാവുന്നതായിരിക്കും. സോ ഗൈസ് ആ ഒരു കാര്യമെങ്കിലും ദൈവത്തെ ഓർത്ത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ഇല്ല കുറെ ആൾക്കാർ വന്ന് കമന്റ് ചെയ്യും നീ ഫേക്ക് ആയിട്ടുള്ള റിഡീം കാർഡ് കൊടുക്കുന്നു, നീ ആളെ പറ്റിക്കുകയാണ്, ഗിവ് അവേ ഒന്നും കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുമാതിരി ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെ പ്രചരിപ്പിക്കുന്നതായിരിക്കും. അത് കേൾക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെയും പറയുന്നത്. ഓക്കെ, എത്ര ഗൈസ് ഗെയിമിലേക്ക് നോക്കുവാണെങ്കിൽ ഇവിടെ കിണ്ണം മൊത്തം ഫൈറ്റ് ആയിരുന്നു. ലോങ് റേഞ്ച് എന്ന് വെച്ചാൽ എ ബി സി ഡി ഇല്ലെങ്കിൽ ഉൾപ്പെക്കണം. ഓക്കെ, ഇല്ലെങ്കിൽ എസ് കേസ്. അതിൽ മൂന്ന് ഏതോ ഒരു കെണ്ടായിരുന്നു, ഒന്നും നോക്കുന്നില്ല. അട്ടിച്ചവനെ ഏതാ ഹെഡി എന്റെ മോനെ വേല. ഓക്കെ, എന്തെങ്കിലും സമയം കഴിഞ്ഞു എന്ന് ചോദിച്ചു നോക്കുമ്പോഴത്തേക്കും താഴേന്ന് വേറെഡി അമ്മയെ രക്ഷിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ ഒറ്റ ഓട്ട് പാടുന്നു. ഇത് ശരിക്കും മോനെ പാൻ പറക്കി വെച്ച് ഓടേണ്ടതുണ്ടായിരുന്നുള്ളൂ. പക്ഷെ എനിക്കിത് പിസ്റ്റൽ ഉണ്ടായിരുന്നില്ല. ഓക്കെ, എപ്പോഴും പിസ്റ്റൽ എടുത്ത് വെക്കുന്നതിൻ്റെ കാര്യം പറഞ്ഞ് ഞാൻ പറയുന്നത് എന്താണ്, ആ ഒരു പിസ്റ്റം വെച്ച് ഓടുന്ന സമയത്ത് അത്യാവശ്യം സ്പീഡും കിട്ടും, അതുപോലെ ആ ഒരു പാൻ പുറകിലാവുകയും ചെയ്യും. ഓക്കെ, എന്തെങ്കിലും സ്മെലിലേക്ക് നോക്കുന്ന സമയത്ത് ഏറ്റവും മൂന്നെ ഒരുത്തൻ അവിടെ കിടന്ന് കളിക്കുന്നുണ്ടായിരുന്നു. നമ്മളെ ഒന്ന് വിട്ടിരുന്നെങ്കിൽ നമ്മളെ അടിച്ച് അവിടെ നമ്മളെന്ത് അമ്പഴങ്ങി അമ്പഴങ്ങി ആക്കി പോയേനെ. ഓക്കെ, എന്തെങ്കിലും സയൻസ് സെക്ഷൻ വരുമ്പോഴത്തേക്ക് ഒരുത്തനെ കാണും. ഓക്കെ, അവനാണെങ്കിൽ കയറി ചാടി ഓടി വരുന്നത് കാണണം. സോ ഇവിടെ നിന്ന് ബാക്ക് ടു ബാക്ക് എനിമീസ് ആണ്. അതായത് ഒരുത്തൻ തീർന്നു. ഓക്കെ, കഴിഞ്ഞു ചോദിച്ചപ്പോഴത്തേക്കും ഒരുത്തൻ കയറുന്നു, ഒന്നും നോക്കില്ല, അട്ടിച്ച് കണ്ടെടുത്ത് ഗ്ലൂ ആയിട്ട് നോക്കുമ്പോഴത്തേക്കും അവനെ കംപ്ലീറ്റ് ചെയ്താൽ മതിയായിരുന്നു എന്ന് തോന്നിപ്പോയി നിമിഷമായിരുന്നു. ഒരു കാട്ടുപോട്ടം വന്ന് അവനെ കംപ്ലീറ്റ് ആക്കിയിട്ട് പോടാ എന്റെ ദൈവമേ, എന്ത് കില്ല് പോയേ. ഓക്കെ, കൺമുമ്പിൽ കൂടെ വേണം കേസ് ഒരു കില്ല് പോയത്. സത്യം പറഞ്ഞാൽ വിഷമമാണോ കരച്ചിലാണോ സന്തോഷമാണോ എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. ഈ ഒരു പറഞ്ഞപ്പോൾ വേറൊരു കാര്യം ഓർത്ത്, അതായത് കേസ് ഞാൻ ഇന്നലെ, ഓക്കെ ഇന്നലെ ഈവനിങ് ആയപ്പോഴത്തേക്കും നമ്മുടെ ചാനലിന്റെ അനലിറ്റിക്സ് ഒന്ന് എടുത്ത് നോക്കി. ആ ഒരു സമയത്ത് എനിക്ക് കണ്ട ഒരു കാര്യം പറഞ്ഞു. ഓക്കെ, അത് കണ്ടിട്ട് എനിക്ക് കരയണോ ചിരിക്കണോ എന്ന് എനിക്ക് അറിയാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. കാര്യം പറയുകയാണല്ലോ, അനലിറ്റിക്സ് എടുത്ത് നോക്കിയ സമയത്ത് നമ്മുടെ ഈ ഒരു ചാനലിനകത്ത് ഒരു 53% ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ വീഡിയോ കൊണ്ടുപോയിരിക്കുന്നത്. അതിനകത്ത് വാക്കുകളുള്ള ആൾക്കാരൊക്കെ എന്ന് പറയുമ്പോൾ കറക്റ്റായിട്ട് 7:30 അലാറം വെച്ച് എണീറ്റിട്ടാണ് നമ്മുടെ സ്ട്രീം നമ്മുടെ ഈ ഒരു വീഡിയോ കൊണ്ടുവരുന്നത്. നമ്മുടെ 5:00 ഈവനിങ് ലൈവ് കൊണ്ടുപോയിരിക്കുന്നത്. ഓക്കെ, അത്രയും സപ്പോർട്ടും ഉണ്ട്, പക്ഷേ കുറേ കാലം സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. സോ എന്നിട്ട് ഇതിൻ്റെ പേര് ഇത്ര സപ്പോർട്ട് കിട്ടുന്നതിൻ്റെ പേര് നമ്മൾ സന്തോഷിക്കണോ, ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാത്തതിൻ്റെ പേരിലുണ്ടല്ലോ നമ്മൾ കരയണോ എന്നെനിക്കറിയാത്തൊരു ഒരു നിക്കൂട്ടമായ അവസ്ഥയിൽ ഞാൻ നിൽക്കുകയാണ്. സോ നൈസായിട്ട് കാണുന്ന ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുവാണെങ്കിൽ വളരെ സന്തോഷം. എന്തായാലും ഗൈസ് ഞാൻ പാവം അല്ലൊരു പാവം നോക്കിയെങ്കിലും ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്ട്രീം കാണാൻ നമ്മുടെ ഈ ഒരു വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ ഒരു സൂര്യ ലൈക്ക് കൂടെ തരുവാണെങ്കിൽ വളരെ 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 സൂപ്പർ ആയിരിക്കും. നിങ്ങളുടെ ആ ഒരു ലൈക്ക് കൊണ്ട് ഇവിടെ മാറി പറയാൻ വേണ്ടി പോകുന്നത് വേറെ ലെവൽ പവർ ആയിരിക്കും. ഓക്കെ, എന്തായാലും ഗൈസ് താഴേക്ക് സമയത്തല്ലോ ഒരുത്തനെ ഓടിച്ചിട്ട് പോയതാണ്. അതായത് ഒരുത്തനെ കില്ലെടുത്തിട്ട് ശേഷം അവൻ്റെ ടീമേറ്റ് ഓടുന്നതിട്ട് അവൻ്റെ പുറകെ പോയതാണ്. അതിന് ശേഷം ഡ്രോപ്പ് കണ്ട് അവിടെ നോക്കുമ്പോഴത്തേക്ക് വണ്ടി എടുത്ത ആൾക്കാർ പൊന്നളിയാ സീൻ. ഓക്കെ, ചുറ്റും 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 ആൾക്കാർ, അവിടെ എത്ര പേരെ, 3 ആൾക്കാരാണെന്ന് തോന്നുന്നു ആ ഒരു വണ്ടി എടുത്ത് നിൽക്കുന്നത്. ഒന്നും നോക്കില്ല, ഗ്രനേഡ് വാരി തന്നു, ഗ്രനേഡ് അല്ല മറ്റേ സാധനം വാരി കയറിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആ വണ്ടി എടുത്തു പോയ സമയത്ത് അത്യാവശ്യം നല്ല കിടുക്കൻ ഡാമേജ് കൊടുത്തു. വേറെ ഏതെങ്കിലും ഒരു കെണ്ണായിരുന്നെങ്കിൽ അത്യാവശ്യം കില്ലെടുക്കായിരുന്നു. ഓക്കെ, പിന്നെ ഈ ഒരു സമയത്ത് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു, ഓക്കെ ചാലഞ്ച് ഒക്കെ അങ്ങോട്ട് മാറി കിട്ടെ, കിട്ടുന്ന കെണ്ണ് വെച്ചിട്ട് അടിച്ച് മാസ് കാണിക്കാം എന്ന് തോന്നിയൊരു നിമിഷമുണ്ടായിരുന്നു. കാര്യം പറഞ്ഞാൽ ഇത്രയും നല്ല കിടുക്കൻ മാച്ച് കിട്ടി, അതായത് മാസ് ബുഗറി ഇത് കില്ലും കാര്യങ്ങളും എടുത്തതിന് ശേഷം അവസാനം കൊണ്ട് ഒരുപാട് ദുരന്ത അവസ്ഥ വെക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് ദുരന്തമായിപ്പോൾ. അതുകൊണ്ട് ഗൈസ് ഞാൻ ഏതെങ്കിലും ഒരു കെണ്ണെടുത്തിട്ട് കളി കംപ്ലീറ്റ് ചെയ്താലോ എന്ന് തോന്നിയ ഒരു നിമിഷം ഉണ്ടായിരുന്നു. പക്ഷേ കേസ് നമ്മളങ്ങനെ ചെയ്യുന്നില്ല. കാരണം എന്താണ്, നമുക്ക് ചാലഞ്ച് ചെയ്താൽ മുഖ്യം അന്ന് പറഞ്ഞിട്ട് നമ്മൾ നൈസായിട്ട് എന്താണ് അങ്ങോട്ട് പോകുന്നുണ്ട്. മേളിൽ നിന്ന് ഫൈറ്റ് ഉണ്ട്, അതേപോലെ താഴെ നിന്നൊക്കെ കുറേ നേരമായി. ഓക്കെ, ആ ഒരു ഒന്നുമില്ല, നമ്മുടെ ഇന്ന് ഓടി രക്ഷപ്പെട്ട് പോയൊരു ചക്കരില്ലേ, ഒരു പൊട്ടൻ ചക്കൻ, ആ പൊട്ടൻ ചക്കനാണ് അവിടെ നിന്ന് ഡ്രോപ്പിന് വന്ന് ഗണ്ണെടുത്തിട്ട് അവിടെ പടപാട്ടെ അടിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഒരു കിട്ടുക്കുമ്പോൾ ഒരു ഡിയോ വൈപ്പായില്ലേ, ഇവിടെ രണ്ടുപേരായി നോക്കിയിട്ട് പോകുന്നത് വൈപ്പായില്ലെന്നൊക്കെ പറഞ്ഞ് ആ കില്ലാണ് ഒരുത്തനാണെങ്കിൽ മറ്റേ താഴെ നിന്ന് ആ ഒരു ഡ്രോപ്പിൽ കൂട്ടിയവൻ നൈസായിട്ട് എടുക്കുകയും ചെയ്തു. എന്റെ കില്ല് പോയേ എന്നൊക്കെ പറഞ്ഞ് കാരണോ വേണ്ടോ എന്ന് അറിയാത്ത അവസ്ഥ നോക്കുമ്പോഴത്തേക്കും മേളിലേക്ക് കയറി കിട്ടുക്കം പോലത്തൊരു എച്ചോട്ടിൽ അവനെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അതായത് മേളിൽ നിന്ന് നമ്മളെ നൈസായിട്ട് എന്താണ് നോക്കി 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 കൊല്ലാമ്പട് എന്ന് വരുത്തിലായിരുന്നു. അവനെ അടിച്ച് വന്നപ്പോഴത്തേക്കും ഓക്കെ പാതി സന്തോഷം, അവനെങ്കിൽ കംപ്ലീറ്റ് ആക്കിയില്ല എന്ന് ചോദിച്ച് നോക്കുമ്പോഴത്തേക്കും താഴത്തെ നോക്കിനെപ്പറ്റി ഞാൻ ആലോചിച്ചു. പൊന്നളിയ രണ്ട് ഡിയോ നോക്കെടുത്തിട്ട് അവന്മാർ കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ലല്ലോ, ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു. അതിനോട് തന്നെ ചോടും വരുന്നുണ്ട്, ഇതൊക്കെ എന്തുവാണ് എല്ലാവരുടെ നെഞ്ചത്തേക്ക് 12 കിലോ മെസ്സ് കാണിച്ചു നിൽക്കുവാണ്. ഈ ഒരു സമയത്തും കൂടെ ഉണ്ടല്ലോ 4 പേരായ താഴേക്ക് പയ്യെ നോക്കുമ്പോഴത്തേക്കും താഴെ നടി എന്താ ഞാനോട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ അറിയാൻ പറ്റും, എന്നെ തന്നെ ടാർജറ്റ് വെച്ചടിക്കുന്നതിൻ്റെ വല്ല കാര്യം പറഞ്ഞുണ്ടോ. അവനാണെങ്കിൽ അവിടുന്ന് ABCDയോ ഏതോ ഒരു സാധനം കിട്ടുന്നുണ്ടോ, ചാത്തം പിടിച്ച കണ്ടാൽ എനിക്ക് മനസ്സിലാക്കേ. അവനടുത്ത് ആ ഒരു ഷോർട്ട് റേഞ്ച് അല്ലെങ്കിൽ മിഡ് റേഞ്ച് പോയിട്ട് അവനടിക്കാമത്തേക്ക് വരത്തുള്ളൂ. അന്നേരം കേസ് മാക്സിമം നോക്കിയായിരുന്നു അവനടിക്കാൻ വേണ്ടി. പക്ഷേ കേസ് അവനടിക്കാനുള്ള റേഞ്ച് ഉണ്ടായിരുന്നില്ല. ഓക്കെ,
തോംസൺ വെച്ചിട്ട് അത്ര ദൂരം ഒരിക്കലും അടിക്കാൻ വേണ്ടി പറ്റില്ല. അതിന്റെ കൂടെ പാലത്തിന് മണക്കിന് വേർത്തിട്ട് നിനക്കൊന്നും വേറെ ആളാക്കിട്ട് തമ്മി തമ്മി അടിയടാ. എന്തിനാ എന്നെ വെറുതെ അടിക്കുന്നത് എന്ന് ഞാൻ വിചാരിച്ചൊരു നിമിഷമായിരുന്നു. പക്ഷേ ഏതെങ്കിലും കെന്ന് ഈ ഒരു സമയത്ത് കിട്ടിയിരുന്നെങ്കിൽ ആ ചാലഞ്ച് പോട്ടെ എന്ന് വെച്ചിട്ട് അവസരം ഉണ്ടെങ്കിൽ ഒരു കെണ്ണെടുത്ത് അടിച്ചോളാം. പക്ഷേ കേസിൻ്റെ അടുത്ത് അത് അവസരം ഉണ്ടായിരുന്നില്ല. ഇൻ കേസ് എന്താണ് കേസ്, അതുകൊണ്ട് മാത്രമൊക്കെ അതുകൊണ്ട് മാത്രം നമ്മുടെ ഗ്ലൂവാളും തീർന്നുപോയി. അമർന്ന് പട്ടി അടികൊണ്ട് സോണിലേക്കെങ്കിലും കയറാൻ പറ്റുമോ നോക്കി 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 പോകുന്ന സമയത്ത് ഒരു ദാരുണമായ സംഭവം നടക്കും കേസ്. നമ്മൾ ദാരുണമായിട്ട് അമരൻ ചത്തു പോകുന്ന സ്ത്രീ കാണാൻ പറ്റും. എന്തായാലും കേസ് ദാരുണ അവസ്ഥയായിരുന്നു. നമ്മൾ സോൺ പെത്താണ് ചത്ത. ഓക്കെ, എന്തായാലും കേസ് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. കിടക്കുമ്പോൾ ചാലഞ്ച് കൂട്ടിയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. സോൺ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് കൊടുത്തിട്ട് മെസ്സേജ് കിടക്കും. നമ്മുടെ കിടുമ്പോഴാണ് അതിരിക്കും. ബൈ ഓക്കെ.